പന്ത്രണ്ടാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ആയിരിക്കുന്ന ഇടങ്ങളിൽ കണ്ണടച്ച് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഓക്കെ, ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാകുന്ന പ്രലോഭനങ്ങളെക്കുറിച്ച് പറഞ്ഞാണ് കഴിഞ്ഞ ക്ലാസ് നമ്മൾ, അല്ലെങ്കിൽ കഴിഞ്ഞ സെഷൻ നമ്മൾ അവസാനിപ്പിച്ചത്. ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇന്ന് നമ്മൾ കാണുക എന്താണ് പ്രലോഭനങ്ങൾ, എന്തൊക്കെയാണ് ക്രൈസ്തവ ജീവിതത്തിൽ പൊതുവായിട്ടുണ്ടാകുന്ന പ്രലോഭനങ്ങൾ. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്താണ് പ്രലോഭനങ്ങൾ, ഏതൊക്കെയാണ് ക്രൈസ്തവ ജീവിതത്തിൽ പൊതുവെ ഉണ്ടാകുന്ന പ്രലോഭനങ്ങൾ, ഇനി ഈ പ്രലോഭനങ്ങളെ നമുക്ക് എങ്ങനെ അതിജീവിച്ച് വിശുദ്ധിയിൽ മുന്നേറാം എന്ന് നമ്മൾ ഇന്ന് കാണും. എന്താണ് പ്രലോഭനങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ നമ്മൾ പ്രലോഭനങ്ങൾ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താണ് സത്യത്തിൽ പ്രലോഭനങ്ങൾ എന്ന് പറഞ്ഞാൽ? തിന്മ ചെയ്യാനുള്ള ക്ഷണവും പ്രേരണയുമാണ് പ്രലോഭനങ്ങൾ. എന്താണ് ഒന്ന് പറഞ്ഞു നോക്കിക്കേ, എന്താണ് പ്രലോഭനങ്ങൾ? തിന്മ ചെയ്യാനുള്ള ക്ഷണവും പ്രേരണയുമാണ് പ്രലോഭനങ്ങൾ എന്ന് പറഞ്ഞാൽ. മനോഹരമായിട്ടുള്ള ഒരു കാര്യം ഇതാണ്, ദൈവം പ്രലോഭനങ്ങളെ അനുവദിക്കുന്നു. എന്നാൽ അത് ഈ ലഭിക്കുന്ന അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന പ്രലോഭനങ്ങളെ അതിജീവിച്ച് വിശുദ്ധിയിൽ ജീവിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ദൈവം പ്രലോഭനങ്ങളെ അനുവദിക്കുന്നു, എന്നാൽ ഈ പ്രലോഭനങ്ങളെ അതിജീവിച്ച് വിശുദ്ധിയിൽ ജീവിക്കുക എന്നുള്ളതാണ് ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള സ്വപ്നം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്. ഓർക്കുക, പ്രലോഭനങ്ങൾ നമുക്കുണ്ടാവാം, പ്രലോഭനങ്ങൾ ഉണ്ടാവാം, എന്നാൽ അതിനെ അതിജീവിക്കാനുള്ള ശക്തി അല്ലെങ്കിൽ കൃപ ആര് തരുമെന്നാണ് പറഞ്ഞത്? ദൈവം നമുക്ക് തരും. പ്രലോഭനങ്ങൾ ഉണ്ടാവാം, എന്നാൽ അതിനെ അതിജീവിക്കാനുള്ള കൃപയും കൂടി നമുക്ക് ആര് തരുന്നുണ്ട്? ദൈവം നൽകുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ദൈവപുത്രനായ ഈശോയ്ക്ക് പോലും പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താണ്? ദൈവപുത്രനായ ഈശോയ്ക്ക് പോലും പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരായ നമുക്ക് ഉണ്ടാവാതിരിക്കില്ലല്ലോ അല്ലേ? ഈശോയ്ക്ക് എന്താ പ്രലോഭനം ഉണ്ടായത്? ആരാണ് ഈശോയെ പ്രലോഭിപ്പിച്ചത്? അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് ഈശോ പ്രലോഭനത്തിലേക്ക് അല്ലെങ്കിൽ ഈശോയെ പ്രലോഭിപ്പിച്ചത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മളൊന്ന് ഓർക്കണം. ദൈവപുത്രനായ ഈശോയ്ക്ക് പ്രലോഭനമുണ്ടായിട്ടുണ്ട്, ഈശോയെ പോലും പ്രലോഭിപ്പിച്ചിട്ടുണ്ട്. ആര്? സാത്താൻ. മരുഭൂമിയിലെ പരീക്ഷ അല്ലേ, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കാര്യമാണ്, വചനത്തിൽ നമ്മൾ വായിച്ചിട്ടുള്ള കാര്യമാണ്. 40 രാവും 40 പകലും മരുഭൂമിയിൽ കഠിന തപസ്സിലും പ്രാർത്ഥനയിലും ഒക്കെ ആയിരുന്നിട്ട് പുറത്തേക്ക് കടന്നു വന്ന ഈശോയെ ആരാണ് ആദ്യം സ്വീകരിച്ചത്? പരീക്ഷണങ്ങളുമായിട്ട് പ്രലോഭനങ്ങളുമായിട്ട് സാത്താനാണ്. പക്ഷെ ഈ പ്രലോഭനങ്ങളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈശോ പുറത്തേക്ക് വരുന്നതാണ് നമ്മൾ കാണുക. ധൈര്യത്തോടെ പ്രലോഭനങ്ങളെ അതിജീവിച്ച് പുറത്തു വരുന്ന ഈശോ. എവിടെ നിന്നാണ് ഈശോയ്ക്ക് അതിന് ശക്തി കിട്ടിയത്? അവൻ 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ആരുടെ കൂടെയായിരുന്നു അവൻ? തമ്പുരാന്റെ കൂടെയായിരുന്നു, പിതാവിൻ്റെ കൂടെ ആയിരുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മളൊരു വചനഭാഗം പഠിക്കാൻ പോവുകയാണ്. എല്ലാവരും ആ പാഠപുസ്തകം ഒന്ന് എടുക്കാമോ? പാഠപുസ്തകത്തിലെ 29-ാമത്തെ പേജില് ഫസ്റ്റ് പാരഗ്രാഫില് ഒരു വചനമുണ്ട്. എല്ലാവരും ഒന്ന് എടുത്തേ, ഒന്ന് ഉറക്കെ വായിച്ചാലോ. നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനമുണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനമുണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാനുള്ള ശക്തി അവിടുന്ന് നൽകും. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കാനുള്ള ശക്തി ആര് നൽകും? ദൈവം നൽകുമെന്നാണ് വചനം പറഞ്ഞു വയ്ക്കുക. ഇപ്പോൾ നമ്മൾ സാധാരണ കണ്ടുവരുന്നൊരു പ്രവണതയുണ്ട്, എല്ലാം അനുവദനീയം, എല്ലാം അനുവദനീയം, ആർക്കും എന്തും എപ്പോഴും എങ്ങനെയും ജീവിക്കാം, എന്തും ചെയ്യാം, എന്തും പറയാം, വളരെ ഫ്രീ ആണ്, എല്ലാം അനുവദനീയം. അതുകൊണ്ട് എന്താ, അടിച്ച് പൊളിച്ച്
ആഘോഷമായിട്ട് ജീവിക്കുക. എല്ലാം അനുവദനീയമാണ്, ആർക്കും ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അടിച്ച് പൊളിച്ച് ജീവിക്കുക. ഇങ്ങനെ ജീവിതത്തിൽ വ്യക്തമായ ഒരു ലക്ഷ്യമില്ലാതെ, ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുന്നത് കൊണ്ട് ജീവിതം തകർന്ന് തരിപ്പണമായ ഒത്തിരി പേരെക്കുറിച്ച് മീഡിയാസിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. പത്രങ്ങളിലൂടെ, ടി വി, അതുപോലെ സോഷ്യൽ മീഡിയാസിലൂടെ നമ്മൾ അനുദിനവും കാണുന്നുണ്ട്. സത്യത്തിൽ ഒറ്റപ്പെടലിൻ്റെ, അതുമല്ലെങ്കിൽ നഷ്ടപ്പെടലിൻ്റെ വേദന ഒരിക്കലെങ്കിലും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളുകൾ ആരും തന്നെ പിന്നീട് അത്തരമൊരു അനുഭവത്തിലേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കുകയില്ല. അപ്പം നമ്മളിങ്ങനെ ലാവിഷായിട്ട് ആർഭാടമായിട്ട് ആരെയും നോക്കാതെ ആരെയെപ്പറ്റിയും ചിന്തിക്കാതെ നമ്മളെപ്പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമ്മൾ നശിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. നമ്മൾ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊന്നുമല്ലാതായി തീർന്നിട്ടുണ്ടെങ്കിൽ, നമുക്ക് മാത്രമല്ല നഷ്ടമെന്ന് പറയുന്നത്, നമ്മുടെ കുടുംബത്തിനത് നഷ്ടമാണ്, നമ്മുടെ സമൂഹത്തിനത് നഷ്ടമാണ്, ഈ രാജ്യത്തിന് പോലും അല്ലെങ്കിൽ ലോകത്തിന് പോലും അതൊരു വലിയ നഷ്ടമാണ്. നമ്മുടെ മാതാപിതാക്കൾ വേദനിക്കും, സഹോദരങ്ങൾ വേദനിക്കും, സമൂഹമാകെ വേദനിക്കും. ഈ ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട്, അതായത് നമ്മൾ നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തില്ല എന്ന ഒരു ചിന്ത, ഒരു ലക്ഷ്യബോധമുള്ള ഒരു ഉത്തമ ക്രിസ്ത്യാനിയായിട്ട് ഞാൻ ജീവിക്കുമെന്നുള്ള ചിന്ത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ക്രൈസ്തവ ജീവിതത്തിലുണ്ടാകുന്ന ഏതാനും ചില പ്രലോഭനങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ചുരുക്കമായിട്ട് കാണാൻ പോവുകയാണ്. വളരെ കുറച്ച് കാര്യങ്ങളെ നമ്മൾ കാണുന്നുള്ളൂ, ഒരു 8-9 പോയിന്റുകൾ നമ്മൾ കാണും. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ദ്രവ്യാഗ്രഹമാണ്. എന്താണ് ദ്രവ്യാഗ്രഹം എന്ന് പറഞ്ഞാൽ? പണം സമ്പാദിക്കാനുള്ള മനുഷ്യന്റെ ഒടുങ്ങാത്ത ആഗ്രഹത്തെയാണ് ദ്രവ്യാഗ്രഹം എന്ന് പറയുക. എന്താണ് പണം സമ്പാദിക്കാനുള്ള മനുഷ്യന്റെ ഒടുങ്ങാത്ത ആഗ്രഹത്തെയാണ് ദ്രവ്യാഗ്രഹം എന്ന് പറയുന്നത്? പണം സമ്പാദിക്കുന്നത് മോശമാണെന്ന് ആരും പറയുന്നില്ല അല്ലേ. നമുക്ക് ആവശ്യമുള്ള സമ്പാദ്യം നമുക്കുണ്ടാക്കിയെടുക്കാം. എന്നാൽ ഏത് വിധേനയും ഏത് മാർഗത്തിലൂടെയും പണം സമ്പാദിക്കുന്ന രീതിയെ മാത്രമാണ് നമ്മൾ മോശമാണെന്ന് അല്ലെങ്കിൽ തെറ്റാണെന്ന് പറയുന്നുള്ളൂ. ഏത് വിധേനയും ആരെയും നശിപ്പിച്ചുകൊണ്ട് ആരെയും കൂസാതെ എനിക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഞാൻ ജീവിക്കുന്ന ഒരു അവസ്ഥ, ഒരു അമിതമായിട്ടുള്ള ആവേശത്തെ അല്ലെങ്കിൽ ആഗ്രഹത്തെയാണ് ബൈബിൾ എതിർക്കുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 19:24 വചനം ഇപ്രകാരമാണ് പറയുന്നത്, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ് എന്ന് പറഞ്ഞു നോക്കിക്കേ. ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. എങ്ങനെയും പണം സമ്പാദിക്കാനുള്ള ചിന്തയിൽ നിന്ന്, അതുമല്ലെങ്കിൽ വ്യഗ്രതയിൽ നിന്ന് ജീവിതമൊന്ന് ആസ്വദിക്കാനോ സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാനോ ഉറങ്ങാനോ പോലും സാധിക്കാത്ത ഒത്തിരി പേരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. എങ്ങനെയും പണം സമ്പാദിക്കുക, അതുകൊണ്ട് മര്യാദയ്ക്കൊന്ന് ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കാതെ വളരെ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയിൽ ജീവിക്കുക. എപ്പോഴും വ്യഗ്രതയാണ്, ടെൻഷനാണ്. എങ്ങനെ പണം സമ്പാദിക്കണം, ഏത് വിധേന പണം സമ്പാദിക്കണം, ആരെ കൊന്നിട്ടാണേലും വേണ്ടിയില്ല, എങ്ങനെയും സമ്പാദ്യം സമ്പാദിച്ചു കൂട്ടാമോ അതിനു വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന ചില വ്യക്തിത്വങ്ങൾ. സമ്പത്ത് വാരിക്കൂട്ട്, പക്ഷേ മരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ ഈ ലോകത്തിൽ നിന്ന് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം. എന്തെങ്കിലും ഉപകാരമുണ്ടോ? ആർക്കും ഒരു ഉപകാരമില്ല. അസ്വസ്ഥത മാത്രമേ ഉണ്ടാകുന്നുള്ളൂ, അസ്വസ്ഥത മാത്രമേ ഉണ്ടാകുന്നു ഉള്ളൂ, അസ്വസ്ഥത മാത്രമേ ഉണ്ടാവൂ അല്ലെങ്കിൽ ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ധനാസക്തിയുടെ പല രൂപങ്ങളെക്കുറിച്ച് നമ്മൾ കാണാറുണ്ട് അല്ലെ, കേട്ടിട്ടുണ്ട്. പല രൂപത്തിൽ ധനാസക്തി, ചൂഷണങ്ങൾ, വിലക്കയറ്റങ്ങൾ, കൊലപാതകങ്ങൾ, പിന്നെയോ അനീതി, അക്രമം, ഇതൊക്കെ നമ്മുടെ സ്വസ്ഥതകളെയും സമൂഹത്തിൻ്റെ സ്വസ്ഥതകളെയും രാഷ്ട്രത്തിൻ്റെ സ്വസ്ഥതയും കളയും. സമാധാനമായിട്ട് സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഓക്കെ, മനസ്സിലായി കാണുമല്ലോ അല്ലേ. ഇനി നമ്മൾ അടുത്ത പോയിന്റിലേക്ക് പോവുകയാണ്. 2 വ്യർത്ഥ അഭിമാനമാണ്. എന്താണ് വ്യർത്ഥ അഭിമാനം? എന്താണ് വ്യർത്ഥ അഭിമാനം എന്ന് പറഞ്ഞാൽ?
നമ്മളിങ്ങനെ അഭിമാനം, ആത്മാഭിമാനം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ വ്യർത്ഥാഭിമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അല്ലേ? പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ എബ്രഹാം മാസ്ലോ, അദ്ദേഹം മനുഷ്യരുടെ ആവശ്യങ്ങളെ ഒരു ഹയറാർക്കി ലെവലിൽ അല്ലെങ്കിൽ ഒരു പിരമിഡ് ആകൃതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആരാണ് എബ്രഹാം മാസ്ലോ? അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റാണ്, ഒരു മനഃശാസ്ത്രജ്ഞനാണ്. മനുഷ്യരുടെ ആവശ്യങ്ങളെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഒരു പിരമിഡിൻ്റെ രൂപത്തിൽ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞാൽ എന്താ? സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞാൽ സ്വയം മതിപ്പാണ്, എനിക്ക് എന്നെക്കുറിച്ച് തന്നെയുള്ള മതിപ്പ്. ഞാൻ ആരാണ്, എന്താണ്, എൻ്റെ കഴിവുകൾ എന്തൊക്കെയാണ്, എൻ്റെ കുറവുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതായത് എന്നെക്കുറിച്ച് എനിക്ക് തന്നെയുള്ള ഒരു മതിപ്പ്, അതിനെയാണ് എന്തെന്ന് പറയുക, സെൽഫ് എസ്റ്റീം എന്ന് പറയുക. ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്തെന്ന് പറയുന്നത്, വ്യർത്ഥാഭിമാനം. എന്താണ് വ്യർത്ഥാഭിമാനം? അതിശയോക്തി നിറഞ്ഞ സ്വയം മതിപ്പിനെയാണ് വ്യർത്ഥാഭിമാനം എന്ന് പറയുക. അതിശയോക്തി നിറഞ്ഞ സ്വയം മതിപ്പിനെയാണ് എന്തെന്ന് പറയുക, വ്യർത്ഥാഭിമാനം എന്ന് പറയുക. ജീവിത സാഹചര്യങ്ങളെ കുറിച്ചാവാം, അല്ലെങ്കിൽ ജോലിയെക്കുറിച്ചാവാം, സമ്പത്തിനെ കുറിച്ചൊക്കെ ആവാം, എല്ലാം ഇവയെക്കുറിച്ചൊക്കെയുള്ള അതിശയോക്തി കലർന്ന സ്വയം മതിപ്പ്, അതിനെയാണ് എന്തെന്ന് പറയുക, വ്യർത്ഥാഭിമാനം എന്ന് പറയുക. ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമ്മൾ ഈ നിലയിൽ ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ കണ്ണീരിൻ്റെയും ചോരയുടെയും അധ്വാനത്തിൻ്റെയും ഒക്കെ ഫലങ്ങളാണ് അല്ലേ. ഞാൻ ഈ രീതിയിലേക്ക് വളരാൻ എൻ്റെ പപ്പായും മമ്മിയും അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ള മറ്റുള്ളവർ അല്ലെങ്കിൽ എൻ്റെ സമൂഹത്തിലുള്ള ആളുകൾ അധ്വാനിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എൻ്റെ മാത്രം കഴിവുകളല്ല. പക്ഷെ ചില ആളുകൾ ഞാൻ എന്തോ ആണ്, എനിക്ക് എന്തൊക്കെയോ ചെയ്യാൻ പറ്റും, ഇതിൻ്റെ എൻ്റെ ആരുടെ സഹായമൊന്നും വേണ്ട, എനിക്ക് സ്വന്തം ചെയ്യാൻ പറ്റും, ഞാൻ എന്തോ ആണ് എന്നുള്ളൊരു വല്ലാത്തൊരു അഹന്ത നിറഞ്ഞ ഭാവം, അതാണ് ഈ വ്യർത്ഥാഭിമാനം എന്ന് പറയുന്നത്. ഇങ്ങനെ മറ്റുള്ളവരുടെ കഷ്ടപ്പാടും മറ്റുള്ളവരുടെ സഹായവുമൊക്കെ എൻ്റെ വളർച്ചയുടെ പിന്നിലുണ്ടെങ്കിൽ എനിക്ക് അഹങ്കരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, അവിടെ എനിക്ക് അഹങ്കരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ വിശുദ്ധ പൗലോസ്ലിഹ പറയുന്ന ഒരു കാര്യം നമ്മൾ ഓർക്കണം. എന്താണ് വിശുദ്ധൻ പറഞ്ഞു വെക്കുക? പുസ്തകം എടുക്കാമോ? 30-ാമത്തെ പേജിന്റെ 2-ാമത്തെ പാരഗ്രാഫിൽ വിശുദ്ധ പൗലോസ്ലിഹ പറയുന്ന ഒരു വചനം കുറിച്ച് വെച്ചിട്ടുണ്ട്, നമുക്കൊന്ന് വായിച്ചാലോ? ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നാണ്, 2-ാമത്തെ അധ്യായം 3-4 വാക്യങ്ങളിലാണ്. മാത്സര്യമോ വ്യർത്ഥ അഭിമാനമോ മൂലം നിങ്ങളൊന്നും ചെയ്യരുത്, മറിച്ച് ഓരോരുത്തരും വിനയത്തോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഒന്നുകൂടെ മനസ്സിൽ വായിക്കാമോ? മാത്സര്യമോ വ്യർത്ഥ അഭിമാനമോ മൂലം നിങ്ങളൊന്നും ചെയ്യരുത്, മറിച്ച് ഓരോരുത്തരും വിനയത്തോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. എന്താ പറഞ്ഞു വെച്ചിരിക്കുക? സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ പോരാ, പിന്നെയോ മറ്റുള്ളവരെ കൂടി ഒന്ന് പരിഗണിക്കണം. സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ പോരാ, മറ്റുള്ളവരെ കൂടി പരിഗണിക്കുക. 3-ാമത്തെ പോയിന്റ് ഉപഭോഗ തൃഷ്ണയാണ്. സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി വസ്തുക്കളെയും വ്യക്തികളെയും ഒക്കെ അമിതമായിട്ട് ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയാണ് ഉപഭോഗ തൃഷ്ണ എന്ന് പറയുക. സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ആളുകളെ ഉപയോഗിക്കുക, വസ്തുക്കളെ ഉപയോഗിക്കുക, ഒരുതരം യൂസ് ആൻഡ് ത്രോ മെന്റാലിറ്റി ഉപയോഗിക്കുക, വലിച്ചെറിയുക. പരസ്യങ്ങളൊക്കെ കണ്ട് അതിൽ കാണുന്ന സാധനങ്ങൾ വാങ്ങുക, ഉപയോഗിക്കുക, ഇങ്ങനെ വാങ്ങി വാങ്ങി കൂട്ടുക. ധനമുള്ളവർ വാങ്ങിക്കൂട്ടുന്നത് പോലെ ഒന്നുമില്ലാത്തവർ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളും ഈ ഒരു പ്രവണത തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അല്ലേ അവസ്ഥ? അവസാനം കടം വാങ്ങി ജീവിതം അവസാനിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അതൊന്നും നമ്മൾ ഈ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ചിന്തിക്കാറില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലെങ്കിൽ അതിനുവേണ്ടി മിനക്കെടാറ് പോലും ഇല്ല, ഞാൻ എന്തിനാ ഈ സാധനങ്ങൾ വാങ്ങുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഇതൊക്കെ ഉപയോഗിക്കുന്നത്, യാതൊരു ചിന്തയും ആ സമയത്ത് നമ്മളിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഒരാൾ ചെയ്യുന്നത് കണ്ട് അത് അതേപടി വ്യക്തികളും സമൂഹവും രാഷ്ട്രവും ഒക്കെ അനുകരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുൻപോട്ടുള്ള ജീവിതം എങ്ങനെയായി തീരും? ശരിയല്ലേ? ഉപയോഗമുള്ളതിന് മാത്രം മൂല്യം നൽകുന്ന ഒരു അവസ്ഥ. എനിക്ക് ഈ സാധനം ഉപയോഗിക്കാൻ പറ്റുമോ എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിവുകളുണ്ടോ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും, ആ വ്യക്തിയെ അവിടെ ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ ആ വ്യക്തിയെ കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഉപയോഗമുണ്ടോ എങ്കിൽ മാത്രം അവന് അല്ലെങ്കിൽ അവൾക്ക് മൂല്യമുണ്ട്. കഴിവില്ലാത്തവരെ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകളുള്ളവരെ സമൂഹത്തിന് വേണ്ട എന്ന ഒരു ചിന്ത. ഫിലോസഫർ ആയിരുന്ന ജീൻ പോൾ സാർത്തർ പറയും, അതർ ഈസ് ഹെൽ,
അല്ലെങ്കിൽ അതർ ഇസ് ത്രെറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, എന്നെതിരെ വരുന്നവരെല്ലാം എനിക്ക് ശത്രുക്കളാണ് അല്ലെങ്കിൽ നരകമാണ്, മറ്റുള്ളവരെ ശത്രുവായിട്ട് അല്ലെങ്കിൽ നരകമായിട്ട് കാണുന്ന ഒരു അവസ്ഥ. ഇവിടെ ദൈവിക പുണ്യങ്ങൾക്ക് യാതൊരു സ്ഥാനവും ഇല്ല എന്നുള്ളതാണ്. മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കാണുന്നില്ല. പൗലോസ് ലീഹ പറഞ്ഞതുപോലെ മറ്റുള്ളവർ എന്തോ ആണ്, ശത്രുവാണ് അല്ലെങ്കിൽ ഒന്നുമല്ലാത്തൊരു അവസ്ഥ. ഇനി നാലാമത്തെ പോയിന്റ്, അടുത്ത പോയിന്റ് അധികാര മോഹമാണ്. എന്താണ് അധികാര മോഹം എന്ന് പറയുന്നത്? അധികാരം എന്ന് പറഞ്ഞാൽ അത് സേവനമാണ് എന്ന് ചിന്തിക്കാതെ, അല്ലെങ്കിൽ അധികാരം സേവനമാണെന്ന് ഓർക്കാതെ അത് ദുർവിനിയോഗം ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് അധികാര ദുർവിനിയോഗം എന്ന് പറയുക. അധികാരം സേവനമാണെന്ന് ഓർക്കാതെ എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി എനിക്ക് ലഭിച്ചിരിക്കുന്ന അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുന്ന ഒരു അവസ്ഥ. അധികാരമോഹം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു വിപത്താണ്. ലോകമഹായുദ്ധങ്ങൾ പോലും ഉണ്ടായത് ഇത്തരത്തിലുള്ള അധികാരമോഹത്തിൻ്റെ ഫലമായിട്ടാണ്. നമുക്കറിയാവുന്ന പ്രമുഖ വ്യക്തികളുണ്ടല്ലേ, ഹിറ്റ്ലർ, മുസോളിനി, സ്റ്റാലിൻ, ഇവരൊക്കെ ഈ അധികാര മോഹത്തിൻ്റെ ഇരകളാണെന്നാണ് പറയുക, അല്ലെങ്കിൽ ഈ അധികാര മോഹത്തിൽ ജീവിച്ച വ്യക്തികളാണെന്നാണ് പറയുക. നമ്മളൊക്കെ ചില സംഘടനകളിൽ, അതുമല്ലെങ്കിൽ ക്ലാസ്സിൽ ഒക്കെ ലീഡേഴ്സായിട്ട് അല്ലെങ്കിൽ നേതാക്കന്മാരായിട്ടൊക്കെ തിരഞ്ഞെടുക്കപ്പെടാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാ, സേവനത്തിന് വേണ്ടിയിട്ടാ, അല്ലാതെ ആരെയും അടക്കി ഭരിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേതൃസ്ഥാനങ്ങളിലേക്ക് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്നത് മറ്റുള്ളവരുടെ നന്മയ്ക്കും ഉന്നമനത്തിനും വേണ്ടിയിട്ടാണ്. അഞ്ചാമതായിട്ട് നമ്മൾ കാണുക ധൂർത്ത് ആണ്. എന്താണ് ധൂർത്ത്? സമ്പത്തിന്റെ അമിത ഉപയോഗമാണ് ധൂർത്ത് എന്ന് പറയുന്നത്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഈ പ്രപഞ്ചവും ഇതിലെ വസ്തുക്കളും ഒക്കെ നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഈ വസ്തുക്കളെല്ലാം അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഭാവി തലമുറയ്ക്ക് വേണ്ടി കൂടി കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി ആർക്കുണ്ട്? നമുക്കുണ്ട്. ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കൾ നമുക്കുള്ളതാണ്, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുള്ളതല്ല. ഉപയോഗിക്കാം, വളരെ മിതമായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ച് ഭാവി തലമുറയ്ക്ക് വേണ്ടി കൂടി കാത്ത് സൂക്ഷിക്കുക എന്നുള്ളത് ഇന്ന് ജീവിക്കുന്ന നമ്മുടെ ഉത്തരവാദിത്വമാണ്. അല്ലെങ്കിൽ ഇതെല്ലാം എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ എൻ്റെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് മാത്രം ഉള്ളതാണെന്ന് ഒരു വ്യക്തി പിന്നെ സമൂഹമായി രാഷ്ട്രങ്ങളായി ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലോ, ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ വരും അല്ലേ. ആ ഒരു മെൻറ്റാലിറ്റി, ഇതെനിക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമാണെന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി മാത്രമാണ് നമ്മളിവിടെ എതിർക്കുന്നത്. ആവശ്യങ്ങൾക്കായിട്ട്, അല്ലാതെ നമ്മുടെ സാധാരണ ആവശ്യങ്ങൾക്കായിട്ട് സമ്പത്ത് അതും അല്ലെങ്കിൽ വസ്തുക്കളൊക്കെ നമുക്ക് സമ്പാദിക്കാം. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമ്പത്ത് അല്ലെങ്കിൽ വസ്തുക്കൾ ഉപയോഗിക്കുന്ന തെറ്റാണ് നല്ല പറഞ്ഞു വെക്കുക. അനാവശ്യമായിട്ടുള്ള ഉപയോഗത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത് ധൂർത്ത് അല്ലേ. ഇപ്പോൾ 1000 രൂപ ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് 100,000 രൂപ യാതൊരു മടിയുമില്ലാതെ ചെലവഴിക്കുന്ന ഒരു മെൻറ്റാലിറ്റി. 1000 രൂപ ഉപയോഗിക്കേണ്ടടുത്ത് 100,000 രൂപ ഉപയോഗിക്കുന്നു. എന്തോരം പേരെ സഹായിക്കുക അല്ലേ ആ കാശുകൊണ്ട്. യാതൊരു നിയന്ത്രണവുമില്ലാത്ത അവസ്ഥ, യാതൊരു നിയന്ത്രണവുമില്ലാത്ത അവസ്ഥ. നമ്മൾ അനുദിനം ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ലൈറ്റ്, അതുപോലെ നമ്മുടെ വാഹനങ്ങൾ, മറ്റ് വസ്തുക്കൾ, എല്ലാ സാധനങ്ങളും മിതമായിട്ട് ഉപയോഗിക്കുക, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു ജീവിതശൈലി എന്ന് പറയുന്നത്. ഇനി 6-ാമത്തെ പോയിന്റിലേക്ക് നമ്മൾ പോവുകയാണ്. ആഡംബര ഭ്രമമാണ് 6-ാമതായിട്ട് നമ്മൾ കാണുക. ആഡംബര ഭ്രമം എന്താണ്? ആഡംബര ഭ്രമം എന്ന് പറഞ്ഞാൽ ആടയാഭരണങ്ങളോടും അലങ്കാര വസ്തുക്കളോടുമൊക്കെയുള്ള അതിരുകവിഞ്ഞ ആഗ്രഹം എന്നാണ് പറയുക. ആടയാഭരണങ്ങളോടും അലങ്കാര വസ്തുക്കളോടുമൊക്കെയുള്ള അതിരുകവിഞ്ഞ ഒരു ആഗ്രഹം, ഇതിനെയാണ് ആഡംബര ഭ്രമം എന്ന് പറയുന്നത്. പരസ്യങ്ങളൊക്കെ കാണുമ്പം അതനുസരിച്ചുള്ള സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടും. പക്ഷേ ഈ വാങ്ങിക്കൂട്ടിയിട്ടുള്ള സാധനങ്ങൾ ഒരിക്കൽ പോലും ചിലപ്പം ഉപയോഗിക്കാനോ ഒന്ന് തുറന്നു നോക്കാനോ പറ്റാത്ത അവസ്ഥ ഉള്ള ആളുകളുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യയിലൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള ഇന്റർവ്യൂ കാണാനിടയായി. അദ്ദേഹം തൻ്റെ കളക്ഷൻസിനെ കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് സങ്കടമാണ് തോന്നിയത്. ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കാവുന്ന ഏറ്റവും വില കൂടിയ കാറുകൾ, ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് കാറുകൾ, മൊബൈൽ ഫോണുകൾ, ക്യാമറകൾ, അതുപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങി വാങ്ങി കൂട്ടിയിരിക്കുകയാണ്.
അത് ഒരിക്കൽ പോലും തുറന്ന് നോക്കിയിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞത് കേട്ടപ്പോൾ. അല്ലേ, അങ്ങനെയുള്ള ആളുകളും ഇന്ന് ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടല്ലോ എന്ന ഒരു സങ്കടം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാ, ഈ കൊറോണ കാലഘട്ടത്തിൽ അല്ലേ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഒരു മൊബൈൽ ഫോൺ ഇല്ലാതെ, ഒരു ടി വി ഇല്ലാത്തത് കൊണ്ട്, അതും അല്ലെങ്കിൽ എന്താ പറയുക, ലാപ്ടോപ്പോ മറ്റ് കമ്പ്യൂട്ടർ ഉപകരണങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആ ക്ലാസ്സുകളൊന്നും കേൾക്കാൻ സാധിക്കാതെ വിഷമിക്കുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്തപ്പോൾ, അതും ഈ മനുഷ്യൻ പറഞ്ഞ കാര്യം കൂടി ഓർത്തപ്പോൾ വിഷമം തോന്നി എന്നുള്ളത് സത്യമാണ്. ഇവിടെയാണ് ആഡംബര ഭ്രമത്തിൻ്റെ അധാർമികത എന്താണെന്ന് നമുക്ക് മനസ്സിലാവുക. ആഡംബര ഭ്രമത്തിൻ്റെ അധാർമികത എന്താണെന്ന് നമുക്ക് മനസ്സിലാവുക. വിവേകത്തോടുകൂടി സാധനങ്ങൾ വാങ്ങാനും ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. വിവേകത്തോടെ സാധനങ്ങൾ വാങ്ങുക, മിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുക. ഇനി ഏഴാമത്തെ പോയിന്റ് സുഖലോലുപതയാണ്. എന്താണ് സുഖലോലുപത? സുഖം അല്ലെങ്കിൽ സന്തോഷം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വളരെ സന്തോഷമാണ് അല്ലേ. സുഖിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. പക്ഷെ ഈ സുഖലോലുപത ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ അധ്വാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കഷ്ടപ്പാട് എന്ന് പറയുന്നത് യാതൊരു വിലയില്ലാത്ത കാര്യമാണ്. ചുമ്മാ ഇങ്ങനെയുള്ള ആളുകൾ സാധാരണഗതിയിൽ ഒരു പണി എടുക്കാറില്ല. ഒന്നുമില്ലെങ്കിൽ ടി വി കണ്ടുകൊണ്ടിരിക്കും, അതോ അല്ലെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, പിന്നെയോ ബാക്കി കിട്ടുന്ന സമയം ഫുൾ ടൈം കിടന്നുറങ്ങും. യാതൊരു ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട് കുടുംബത്തിനും ഒരു ഉപയോഗമില്ല, സമൂഹത്തിനും ഒരു ഉപയോഗമില്ല. പക്ഷെ അവർ ചിന്തിക്കുന്നത് ഞങ്ങൾ ഏതോ ഒരു ലോകത്താണ് ജീവിക്കുന്നത്, അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു എന്നൊരു ചിന്തയാണ്. അവർ പറയുന്നൊരു കാര്യം ഇതാണ്, ഇന്നലെ കഴിഞ്ഞു, അതിനെപ്പറ്റി ഇനി ചിന്തിക്കണ്ട, നാളെ വരാനിരിക്കുന്നേ ഉള്ളൂ, അതിനെപ്പറ്റി അത്രയും കൂടി നമ്മൾ ഓർക്കണ്ട, കാരണം എനിക്ക് സമ്പത്തുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ട് ഇന്ന് ഈ നിമിഷം, നാളെ ജീവിച്ചിരിക്കുമെന്ന് പോലും അറിയത്തില്ല, അതുകൊണ്ട് ഈ നിമിഷം അടിച്ച് പൊളിച്ച് ജീവിക്കുക. ഇനി എട്ടാമതായിട്ട് നമ്മൾ കാണുക അനാരോഗ്യപരമായ മത്സര ബുദ്ധിയാണ്. എന്താണ് അനാരോഗ്യപരമായ മത്സര ബുദ്ധി? ഈ മത്സര ബുദ്ധി ഒരു പരിധി വരെ നല്ലതാ അല്ലേ. അല്ലെങ്കിൽ ഇപ്പോൾ ഓട്ട മത്സരത്തിന് നമ്മൾ ചേർന്നു, എന്നിട്ട് ട്രാക്കിൽ ഇവിടെ അനങ്ങാണ്ട് നിൽക്കുവാണ്, മത്സര ബുദ്ധിയൊന്നും ശരിയല്ല, നമ്മൾ ജയിക്കുമോ? ഇല്ല. മത്സരബുദ്ധി വേണം നമ്മുടെ കഴിവുകൾ തിരിച്ചറിയാൻ, നമ്മുടെ കഴിവുകൾ വളർത്താൻ, ആത്മാഭിമാനം വർദ്ധിപ്പിക്കാൻ ഒക്കെ മത്സരബുദ്ധി നല്ലതാണ്. പക്ഷേ എനിക്ക് ജയിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി, മറ്റുള്ളവരെ നശിപ്പിച്ച് ജയിക്കാനുള്ള കുടില തന്ത്രങ്ങളും ഒക്കെ മെനഞ്ഞ് മറ്റുള്ളവരെ നശിപ്പിച്ചുകൊണ്ട് ഞാൻ വിജയിക്കണം എന്നുള്ള ഒരു ചിന്ത, ഏത് വിധേനയും മറ്റുള്ളവരെ തകർത്തിട്ടാണെങ്കിലും എനിക്ക് ജയിക്കണമെന്നുള്ള ഒരു ചിന്ത, അതാണ് അനാരോഗ്യകരമായ മത്സരബുദ്ധി എന്ന് പറയുന്നത്. ഏത് വിധേനയും മറ്റുള്ളവരെ തകർത്തുകൊണ്ട് എനിക്ക് ജയിക്കണം, അല്ലെങ്കിൽ എനിക്ക് ജയിക്കാൻ വേണ്ടി എന്ത് മാർഗവും ഞാൻ ഉപയോഗിക്കും, അതാണ് തെറ്റാണെന്ന് നമ്മളിവിടെ പറഞ്ഞു വെക്കുക. ചിലപ്പോൾ ചില പാരൻസ് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഈ ഒരു രീതിയിൽ വളർത്തിക്കൊണ്ട് വരുന്നത് കണ്ടിട്ടുണ്ട്. നീ അത് ചെയ്താലും കുഴപ്പമില്ല, നീ എന്ത് ചെയ്താലും കുഴപ്പമില്ല, എങ്ങനെയും നീ ജയിച്ച് ഇങ്ങോട്ട് വന്നാൽ മതി. പക്ഷേ അവർ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, ഈ കുഞ്ഞിങ്ങനെ വളർന്ന് എല്ലാം നഷ്ടപ്പെടുത്തി, ജീവിതത്തിൽ വിജയിക്കാതെ, അതിൻ്റെ ജീവിതവും നശിപ്പിച്ച് കഴിഞ്ഞ് ജീവിതവും ഇല്ലാതായി കഴിയുമ്പോഴാണ് ഈ പാരൻസ് പഠിക്കത്തുള്ളൂ. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, മത്സരബുദ്ധി നല്ലതാണ്, പക്ഷേ മറ്റുള്ളവരെ നശിപ്പിച്ചുകൊണ്ട് ഞാൻ ജയിക്കണമെന്ന ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ചേ മതിയാവൂ, അത് നമ്മളെ എവിടെയും കൊണ്ട് എത്തിക്കത്തില്ല. ആരും നമ്മുടെ ശത്രുക്കളല്ല അല്ലേ, ആരെങ്കിലും നമ്മുടെ ശത്രുക്കളാണോ? സ്നേഹത്തോടെ, സാഹോദര്യത്തോടുകൂടി, സന്തോഷത്തോടുകൂടി നമുക്ക് ജീവിക്കാം. വീറും വാശിയൊക്കെ നല്ലതാണ്, പക്ഷേ അത് മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാവരുത്. ഓക്കെ, നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. അവസാനമായിട്ട് ഒൻപതാമതായിട്ട് നമ്മൾ കാണുക വ്യക്തി പൂജയാണ്. വ്യക്തി പൂജ, എന്തൊക്കെയോ ആകർഷണങ്ങളിൽ മുഴുകി സ്വയം ദൈവമായിട്ട് കാണുന്നവരും മറ്റുള്ളവരെ ദൈവങ്ങളായിട്ട് കാണുന്നവരും ഉണ്ട്. അതിനെയാണ് വ്യക്തിപൂജ എന്ന് പറയുക. സ്വയം ദൈവമായിട്ട് കണക്കാക്കുന്നു, അങ്ങനെയല്ലാത്തവരെന്ത് ചെയ്യുന്നു, ചിലരെങ്കിലും മറ്റുള്ളവരെ ദൈവങ്ങളായിട്ട് കാണുന്നു. സോഷ്യൽ മീഡിയാസിലൊക്കെ നമ്മൾ ഒരുപാട് ആൾ ദൈവങ്ങളെ പറ്റി കേട്ടിട്ടുണ്ട് അല്ലേ. എന്തൊക്കെയോ ആണ്, എന്തൊക്കെയോ ആ മാനുഷിക ശക്തികളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ ആണെന്നുള്ളൊരു ചിന്ത, അഹങ്കാര ചിന്ത, ഒരു വല്ലാത്ത സ്വാർത്ഥ ചിന്തയിൽ നിന്നാണ് ഇത്തരമൊരു അവസ്ഥയിലേക്ക് കടന്നു വരിക. മഹത് വ്യക്തികളെ അല്ലെങ്കിൽ മറ്റുള്ളവരെ ബഹുമാനിക്കേണ്ട, ആദരിക്കേണ്ട എന്നൊന്നുമല്ല നമ്മളിവിടെ പറയുക. പക്ഷേ ദൈവത്തിൻ്റെ സ്ഥാനത്ത് മറ്റുള്ളവരെ കാണുക, അല്ലെങ്കിൽ എന്നെ തന്നെ പ്രതീക്ഷിക്കുക, അതിനെയാണ് നമ്മൾ തെറ്റായിട്ട് പറയുന്നുള്ളൂ. നമുക്ക് കഴിവുണ്ട്, എന്തെങ്കിലും സിദ്ധികളൊക്കെ ഉണ്ടാവാം, പക്ഷെ നമ്മൾ ആരും ദൈവങ്ങളല്ല.
ദൈവങ്ങൾ അല്ല. അടിസ്ഥാനപരമായിട്ട് നമ്മൾ ദൈവത്തെ മറക്കാതിരിക്കുക. അടിസ്ഥാനപരമായിട്ട് നമ്മൾ ദൈവത്തെ മറക്കാതിരിക്കുക. ഓരോരുത്തർക്കും അർഹിക്കുന്ന സ്നേഹവും ആദരവും ബഹുമാനവും നൽകുക. ഓരോരുത്തർക്കും അർഹിക്കുന്ന സ്നേഹവും ബഹുമാനവും ആദരവുമൊക്കെ നൽകുക. ഇന്ന് നമ്മൾ ക്രൈസ്തവ ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രധാനപ്പെട്ട പ്രലോഭനങ്ങളെക്കുറിച്ചാണ് കണ്ടത്. നമ്മൾ കുറവുകളുള്ളവരാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഓർമ്മയിലുണ്ടാവണം, നമ്മൾ കുറവുകൾ മാത്രമുള്ളവർ ആകരുത്. കുറവുകളുള്ളവരാണ്, പോരായ്മകളുള്ളവരാണ്, എന്നാൽ കുറവുകളും പോരായ്മകളും മാത്രം ഉള്ളവർ അല്ല. നമുക്കൊക്കെ നല്ല കരുത്തുണ്ട്, മനഃശക്തിയുണ്ട്, എന്തും നേരിടാനുള്ള, എന്തിനേയും അതിജീവിക്കാനുള്ള നല്ല കപ്പാസിറ്റിയുണ്ട്. ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അത് നേടിയെടുക്കാനുള്ള എല്ലാ കഴിവും നമുക്കുണ്ട്. സംശയമുണ്ടോ ആർക്കെങ്കിലും? അപ്പോൾ നമുക്ക് ജീവിതത്തിൽ നല്ല ലക്ഷ്യങ്ങൾ ഉണ്ടാവണം. കഴിഞ്ഞയാഴ്ച നമ്മൾ കണ്ടു, ക്രിസ്തീയ ജീവിതം ഒരു തീർത്ഥയാത്രയാണ്. എങ്ങനെയുള്ള തീർത്ഥയാത്രയാണ്? ആരോടൊപ്പമുള്ള തീർത്ഥയാത്രയാണ്? യേശുവിനോടൊപ്പമുള്ള ഒരു തീർത്ഥയാത്ര. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? സ്വർഗമാണ്. ഈശോയോടൊപ്പം സ്വർഗത്തിലേക്കുള്ള വളരെ മനോഹരമായ, സന്തോഷകരമായ ഒരു യാത്ര. ഈ യാത്രയിൽ പ്രലോഭനങ്ങൾ നമുക്കുണ്ടാവാം അല്ലേ. ഈ പ്രലോഭനങ്ങളെയൊക്കെ നമ്മൾ അതിജീവിച്ച് ശക്തിയോടുകൂടി മുൻപോട്ട് നീങ്ങുക. കഴിഞ്ഞയാഴ്ച നമ്മളൊരാളെ പരിചയപ്പെട്ടായിരുന്നു, മറന്നുപോയിട്ടില്ലല്ലോ അല്ലേ. അദ്ദേഹത്തിൻ്റെ ജീവിതവും എങ്ങനെയാണ് തൻ്റെ വിശ്വാസ ജീവിതത്തെ ചെറുപ്പം മുതൽ വളർത്തിക്കൊണ്ട് വന്നത് എന്നെല്ലാം നമ്മൾ കണ്ടതാണ്. അത് മാത്രമല്ല, വിശുദ്ധിയിൽ ജീവിച്ച് നമുക്ക് മുൻപേ മാതൃകകളായി കടന്നുപോയ ഒരുപാട് വിശുദ്ധരുണ്ട്, ഒരുപാട് വിശുദ്ധരുണ്ട്. അവരുടെയും ജീവിത മാതൃകകൾ വായിച്ചോ പഠിച്ചോ ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധിയിൽ മുന്നേറുവാനായിട്ട്, ഈ പ്രലോഭനങ്ങളെയൊക്കെ അതിജീവിച്ച് കരുത്തോടെ ശക്തിയോടുകൂടി മുൻപോട്ട് നീങ്ങുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇനി നമ്മുടെ പാഠഭാഗത്തിൻ്റെ അവസാനത്തിൽ 4-5 ചോദ്യങ്ങൾ ഉണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമ്മൾ കണ്ടെത്തി നമ്മുടെ നോട്ട് ബുക്കിൽ എഴുതി വയ്ക്കണം. അടുത്തയാഴ്ച വരുമ്പോൾ സിസ്റ്റർ അത് നോക്കും. ഒരു 4-5 ചോദ്യങ്ങളേ ഉള്ളൂ. അത് പാഠഭാഗം ഹൃദ്യസ്ഥമായിട്ട് വായിച്ച് അതിൻ്റെ ചോദ്യ ഉത്തരങ്ങളെല്ലാം മനോഹരമായിട്ട് നമ്മുടെ നോട്ടിൽ എഴുതി വയ്ക്കുക. ഒരു ഹോംവർക്ക് ഉണ്ട് കേട്ടോ, ഒരു ചെറിയ ഹോംവർക്ക് ഉണ്ടേ. നമ്മൾ പല രീതിയിലുള്ള, പല വിധത്തിലുള്ള ദുശീലങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഒരുപാട് ദുശീലങ്ങളെക്കുറിച്ച് നമുക്കറിയാം അല്ലേ. അപ്പോൾ ഈ ദുശീലങ്ങളെക്കുറിച്ചുള്ള പേപ്പർ കട്ടിങ്സ് അല്ലെങ്കിൽ ന്യൂസ് റിപ്പോർട്ടുകൾ ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് ശേഖരിക്കാം. ഇൻ്റർനെറ്റിലൊക്കെ ഒരുപാട് കിട്ടും, നമുക്കൊക്കെ വാട്സപ്പിലൂടെയൊക്കെ കിട്ടുന്നതാണ്. അതെല്ലാം ഒന്ന് ശേഖരിച്ചിട്ട് നമ്മുടെ ക്ലാസ് ടീച്ചറിന് അയച്ചു കൊടുക്കണം. ആർക്ക് അയച്ചു കൊടുക്കണം? നമ്മുടെ ഇടവകയിലെ വേദപാഠത്തിൻ്റെ ക്ലാസ് ടീച്ചർക്ക് അയച്ചു കൊടുക്കുക. എന്താണ് ദുശീലങ്ങളെക്കുറിച്ചുള്ള ന്യൂസ് റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ പത്ര കട്ടിങ്ങുകൾ നമ്മൾ ഒന്ന് ഫോട്ടോ എടുത്ത്, അല്ലെങ്കിൽ ഇപ്പം ഇൻ്റർനെറ്റിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുകയാണെങ്കിൽ അന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മൾ ക്ലാസ് ടീച്ചറിന് അയച്ചു കൊടുക്കുക. സിസ്റ്റർ ചോദിക്കുക കേട്ടോ. ഇനി ഒരു കൊച്ചു വർക്കും കൂടിയുണ്ട്. ഇന്നും കഴിഞ്ഞ ആഴ്ചയും ഒക്കെ നമ്മൾ കണ്ട പാഠഭാഗത്തിൻ്റെ വെളിച്ചത്തിൽ, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ അറിവിൻ്റെ ഉൾക്കാഴ്ചകളുടെ വെളിച്ചത്തിൽ ഒരു വചനം ബൈബിളിൽ നിന്ന് കണ്ടുപിടിച്ച് അത് ഹൃദ്യസ്ഥമാക്കുക. ചുമ്മാ ഹൃദ്യസ്ഥമാക്കിയ മാത്രം പോരാ, അത് ജീവിക്കുകയും വേണം. ഈ ദിവസങ്ങളിൽ, ഈ രണ്ട് ദിവസങ്ങളിൽ പാഠഭാഗം നമ്മൾ പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ പ്രലോഭനങ്ങളെക്കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞയാഴ്ച ക്രിസ്ത്യാനി ആരാണ്, ക്രിസ്ത്യാനിയുടെ ഉത്തരവാദിത്തം എന്താണെന്ന് കണ്ടു. ഇന്ന് പ്രലോഭനങ്ങൾ എന്താണെന്ന് കണ്ടു. പലതരത്തിലുള്ള പ്രലോഭനങ്ങളെക്കുറിച്ച് കണ്ടു. അവയെങ്ങനെ അതിജീവിച്ച് മുൻപോട്ട് നീങ്ങാമെന്ന് നമ്മൾ കണ്ടു. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇത്രയും കാര്യങ്ങളുടെ വെളിച്ചത്തിൽ ബൈബിളിൽ നിന്ന് ഒരു വചനം കണ്ടുപിടിച്ച് അത് ഹൃദ്യസ്ഥമാക്കുക, ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ഒരു നിമിഷം കൂടി നമുക്ക് കണ്ണുകൾ അടച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഓക്കെ, താങ്ക് യു.